कुछ बोलो भाई, कैसा लगा एक्सपीरियंस बताइए। बहुत अच्छा है, बहुत गर्मी है इसलिए ऐसा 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 लगा बहुत റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. ഇനി നേരെ കുളു മണാലിയിലേക്കാണ് റിവർ റാഫ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. That's why I'm telling. How you go now? Taxi, bike, car. No. Now all equipments here. Okay. After that, this is your starting point. Ending Okay. point? After that, you आप ending point पे होंगे. So my cab is coming here. Paragliding? Paragliding how? हाँ, पैराग्लाइडिंग भी पीछे होगा बैटरी में. उसका लोकेशन दे दूँगा. So ये भी cheap rate है. With video. भैया एक मिनट Same day. भैया Paragliding on the way. Upper side, Manali. Upper side. ए भैया देख लो ए भैया ഒന്ന് ഇങ്ങോട്ട് വിളിച്ച് കൊണ്ടാടാ അതിന് നമുക്ക് ഉണ്ടണം സ്വിമ്മിങ് അറിയില്ല പ്രശ്നമുണ്ടോ Enjoy करना है फिर landing. बाइक पार्किंग किधर है लाइन पर जो काउंटर है ना उसमें गाड़ी पार्क करना है. वो आपको गुड्डू भाई किधर है दोस्त है. चाय കടി ഉണ്ടാ ആ പൈസ കുറച്ച് ചായ വേണ്ട നമ്മള് ജാക്കറ്റും കാര്യങ്ങൾ ഷോക്സ് ഷൂ എല്ലാം ഇവരെ വണ്ടിയിൽ വെക്കണം. ഇവിടെ വെച്ചിട്ട് ഇവരെ വണ്ടിയിലാണ്. भाई डिक्की ओपन करो. റിവർ റാഫ്റ്റിങ്ങിന് 8 പേർക്ക് എത്തിയിട്ട് 4000 രൂപയാണ് ആയിട്ടുള്ളത്. റിവർ റാഫ്റ്റിംഗ് റെഡി അല്ലേ? റെഡി ഇല്ല. റിവർ റാഫ്റ്റിങ്ങിന് പോകേണ്ടത് വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. रहता ना ऐसा करना. Video start. Say hi. Where are you from, Bhaiya? Where are you from, Bhaiya? We are from Kerala.
Okay, भैया भाई लोग, all of you first time मनाली. Okay, how was this मनाली? कैसा लगा आपको मनाली? Okay, ठंडी तो इतनी नहीं लगी होगी. चलो आज मैं आपको थोड़ा ठंडी का फील कर दूंगा, ठीक है? भाई उनको बोलो थोड़ा, भाई थोड़ा सा आगे हो जाओ, लिटिल बिट गो फ्रंट साइड भाई. ओके भैया होल्ड टाइट. वीडियो ऑन, वीडियो स्टार्ट, ऑल ऑफ यू होल्ड. Okay, ready भाई लोग? Okay, ready, jump, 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 jump. Okay, stop, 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 भैया, stop, stop. Okay, भैया, now hold the rope. One more time, ज़्यादा फ्लो चाहिए तो मई जून में आना भाई, कभी भी एनी टाइम मोस्ट वेलकम. उन दिन आपको पूरा एकदम मस्त वाला राफ्टिंग होगा. फिर मई जून में यहाँ पे ऋषि. ओके भैया, ऑल ऑफ यू होल्ड द रोप, होल्ड टाइटली. अरे भाई नो. ओके नाउ भाई, नाउ एंजॉय. Okay man, leave your hand. Relax. Oh!
बताइए। बहुत अच्छा है, बहुत गर्मी है इसलिए ऐसा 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 लगा ऐसा लगा ऐसा लगा ऐसा लगा। बहुत भाई आपको कुछ कहना है? बहुत बहुत ठंडी है, मुडेश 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 ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യണം എന്തായാലും. ഓക്കെ ഭായ് റാഫ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി भैया कितना मैगी बनाया? എല്ലാവർക്കും മേഖലമായി തരാറിയിട്ടുണ്ട്. പൈസ എടുക്കണം पता नहीं पूछना पड़ेगा भैया इसमें क्या 40 को 8 कितना मैगी बनाया? വീണ്ടും തണുത്തിട്ട് ഐസ്കട്ട പോലെ ആയിട്ടുണ്ട്. എന്നിട്ട് ചൂടോടെ ഒരു മാഗി നിന്നിട്ട് വീഡിയോ ചെയ്യാം. ടേസ്റ്റ് അറിയുന്ന ടേസ്റ്റ് അറിയുന്ന ടേസ്റ്റ് അറിയുന്ന കൊറോണ എടുക്കുന്നുണ്ട് വീഡിയോ. എടാ ഈ കുർക്കുറിൽ ഫുള്ള് കുർക്കുറ നോക്കിയാ ഫുള്ള്, അതായത് എയർ ഇല്ല, എയർ കുറച്ചാണ്, നല്ലോണം സാധനം ഉണ്ട്. അല്ലടാ ഇത്ര നല്ലോണം മനസ്സിലാ. ഇത് മിക്സ് ആക്കിയിരുന്നല്ലോ, അൽത്ത് മിക്സ് ആക്കിയിരുന്നല്ലോ, ഏകദേശം അതിലിട് അതിട്ടാ മതിട്ടാ പൈസ കൊണ്ട് പൈറ്റോണ്ട് ടേസ്റ്റ് കൂടുന്നത്.